അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് നല്ല നാടൻ കറി ഉണ്ടാക്കി എടുത്താലോ? അപ്പൊ നമ്മള് വെള്ളരിക്കയും ചക്കക്കുരു വെച്ചിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ. ഒരു മീൻ വറുത്തതും ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് ചോറുണ്ടാം. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പൊ ഇതാ ഞാനൊരു വെള്ളരിക്ക ഒരു 10-25 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, 2 ദിവസത്തിനായിട്ട് വെക്കാനാണ് കേട്ടോ. അപ്പൊ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പൊ വെള്ളരിക്ക ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കുക്കറിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കുക. ആദ്യം വെള്ളരിക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചക്കക്കുരു ഇതാ തൊലി കളന് 2 പൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 തക്കാളി, മീഡിയം സൈസ് തക്കാളി 2 എണ്ണം, പിന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിന് പുളിക്കനുസരിച്ച് ഞാനൊരു ചെറിയ മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ മാങ്ങ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മാങ്ങ ഇല്ലെങ്കിൽ പുളി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പാകത്തിന് പുളി എന്ത് വെള്ളരിക്കയിലൊന്നും പുളി ഏറി പോകരുത്, പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ഈ മാങ്ങക്ക് അത്ര പുളിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് മുഴുവൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ മാങ്ങ നമുക്ക് മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതുപോലെ പുളി ഒഴിക്കണേനെക്കാട്ടിനും മാങ്ങ ഇട്ടിട്ട് കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കാത്തവര്. ഇനി ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാലാണ് നമ്മൾ കറിക്ക് നല്ലൊരു കളർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മഞ്ഞളൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തിയും ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ടാൽ നമ്മളെ കറി നല്ല കളറുണ്ടാവും. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരവി എടുക്കാം. അപ്പം ഞാൻ ഒരു മുറി തേങ്ങയാണ്, വലിയൊരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിരവി എടുക്കണതിന് മടിച്ചിട്ട് ഇതുപോലെ ചെത്തി എടുത്തുകയാണ്. അപ്പം ഇത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ചക്കക്കുരും വെള്ളരിക്കൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു മേലെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പാടുള്ളത്. അതെന്താണെന്നറിയോ, നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ചക്കക്കുരു മാറ്റിയിട്ട് നമ്മളിത് നന്നായി ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കറിക്ക് നല്ലൊരു കുറുക്കവും കിട്ടും, പിന്നെ നല്ലൊരു ടേസ്റ്റും ആണ് കേട്ടോ. പിന്നെ നമ്മളെ മക്കളൊന്നും ചക്കക്കുരു ഒന്നും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഉടച്ച് വെറുതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിൽ അലിഞ്ഞ് ചെന്നിട്ട് അത് അവരെ വയറിൽ ആയിക്കോളും കറി കൂട്ടുമ്പോൾ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കറിക്ക് നല്ലൊരു കുറുക്കവും കിട്ടും. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഈ ചക്കക്കുരു ഇട്ടിട്ട് ഒന്ന് മേലെ കിടക്കുന്ന ചക്കക്കുരു പകുതിയിൽ ഏറെ എടുത്തിട്ടുണ്ടാവും, അതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ കറി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെള്ളരിക്ക നമ്മൾ അതിൽ തന്നെ ഇട്ടിട്ട് ഉടച്ചെടുക്കുമ്പോൾ നമ്മളെ വെള്ളരിക്ക ഉടഞ്ഞു പോകും. അത് ഉടയാണ്ടിരിക്കാനാണ് കേട്ടോ നമ്മൾ ചക്കക്കുരു മാത്രം എടുത്തിട്ട് ഉടച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങയില്ലേ അതൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് നമുക്ക് ഇതിൽക്കൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്ക് കുറച്ച് കട്ടിയിലാണ് നമ്മളെ കറി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനൊരു 1/2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വെള്ളരിക്ക വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്, പക്ഷേ എന്നാലും നമ്മൾ ഉപ്പ് കുറവായിരിക്കും നമ്മൾ തേങ്ങയൊക്കെ പകർന്നപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് ഉണ്ടോ നോക്കി, അപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് പോകരുത്, നമ്മൾ വറുക്കാത്ത തേങ്ങ ഒഴിച്ചെടുക്കുമ്പോൾ തിളച്ച് പോകാൻ പാടില്ല കേട്ടോ. ചെറുതായി തിള വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം, അപ്പോഴാണ് നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതുപോലെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ തേങ്ങ തിളച്ച് പോകാൻ പാടില്ല, അപ്പം പിരിഞ്ഞു പോകും. അപ്പം നമ്മളെ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇത് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. കടുകും കറിവേപ്പിലും പച്ചമുളകും ഇട്ടിട്ട് ഞാൻ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അട്ടിപ്പൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കിത് ഭക്ഷണത്തിൻ്റെ ഒപ്പം സെർവ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.